ഒരു കൗൺസിലിങ്ങിലൂടെ മുക്കാൽ പങ്ക് മാനസിക അസ്വാസ്ഥ്യം മാറ്റാൻ കഴിയും. പിന്നെ പഞ്ചായത്തും എല്ലാം ഇടപെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചു പോയാൽ മാനസിക അസ്വാസ്ഥ്യം കുറയും. ഗുരുതരമായ സൈക്കിക് പ്രശ്നം ഉണ്ടെങ്കിൽ സൈക്യാട്രിസ്റ്റിനെ കാണാൻ ഇവിടുന്ന് കത്ത് തന്നു വിടും. അങ്ങനെയുള്ളവർ മാത്രം ആ ചികിത്സക്ക് പോയാൽ മതി. ക്യാൻസറിന്റെ ഏർലി ഡിറ്റക്ഷൻ കുറച്ച് കഴിയുമ്പോൾ ഇവിടെ തുടങ്ങാൻ പോവാണ്. അതായത് ബ്രസ്റ്റ് ക്യാൻസർ ഒക്കെ നേരത്തെ കണ്ടുപിടിച്ചാൽ നമുക്ക് വിഷമമല്ല, മാറ്റിയെടുക്കാൻ പറ്റും. മൂന്നാമത്തെ സ്റ്റേജൊക്കെ ആകുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അതുകൊണ്ട് ഇതെല്ലാം നേരത്തെ കണ്ടുപിടിക്കണം. അങ്ങനെ മനസ്സിനും ശരീരത്തിനും നല്ല ആരോഗ്യമുള്ള ജനതയെ ഇവിടെ വെച്ച് വാർത്തെടുക്കണം. കെട്ടിടം ദേശം വലുതാകുമ്പോൾ ഉടനെ പറയുന്നൊരു വർത്തമാനമുണ്ട്, ടീച്ചർ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ഒരു കിടത്തി ചികിത്സ പ്രഖ്യാപിച്ചിട്ടേ പോകാവുള്ളൂ എന്ന്. അതില്ല കേട്ടോ, ഫാമിലി ഹെൽത്ത് സെന്ററിൽ കിടത്തി ചികിത്സ വേണ്ട. നമുക്ക് കിടത്തി ചികിത്സിക്കണം എന്ന് ആവശ്യമുള്ള രോഗമാണെങ്കിൽ ചെറിയ ഹോസ്പിറ്റലൊന്നും കിടന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ പനി വരില്ല. ആ സ്ക്വാഡ് പ്രവർത്തിക്കുന്നുവെങ്കിൽ ഇ ഡി സി ജി പി മുട്ടയിടില്ല എവിടെയും കേട്ടോ. അത് നിങ്ങൾ നന്നായിട്ട് നോക്കിക്കോളൂ. നേരം പറഞ്ഞുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. മറ്റുള്ളത് നമുക്ക് കഠിനമായ അസുഖത്തിന് നമുക്ക് താലൂക്ക് ഹോസ്പിറ്റലൊക്കെ പോയിട്ട് കിടക്കാം. അവിടെ നാല് ദിവസം കിടന്ന് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഓടിയാൽ ബസ് കയറി ഇരുന്നാൽ നമ്മൾ താലൂക്ക് ഹോസ്പിറ്റലെത്തും. മെഡിക്കൽ കോളേജിൽ പോകേണ്ടതേ മെഡിക്കൽ കോളേജിൽ പോകേണ്ടതുള്ളൂ. ഇത് കിടത്തി ചികിത്സയേക്കാൾ പ്രധാനമാണ്. പ്രാഥമികമായി തന്നെ ഒരാളിന്റെ ആരോഗ്യം മുഴുവൻ പരിശോധിക്കുന്ന ഒരു കേന്ദ്രമായിരിക്കും ഇത്. നിങ്ങൾ ഇവിടെ വന്ന് ഇവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും പോയാൽ മതി. ഇവിടുന്ന് ഭേദമാകുന്ന അസുഖങ്ങളൊക്കെ ഇവിടുന്ന് ഭേദമാകും. അതാണ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സിസ്റ്റം. ഇവിടെ കുറച്ചും കൂടി ഇത് വേഗം ഉദ്ഘാടനം ചെയ്യണം എന്നുള്ളത് കൊണ്ട് മിക്കവാറും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. കുറച്ചും കൂടി പൈസ ചെലവഴിച്ച് കുറച്ചും കൂടി ഹൈടെക് ആക്കിയിട്ട് മാറ്റണം. അത് നമ്മുടെ പ്രസിഡന്റ് സദാ സന്നദ്ധനാണ്. പൈസ വെച്ചിട്ടില്ലല്ലേ, 1 കോടി രൂപ. അതെ, അത് ഞാൻ വായിച്ചു, അതാ ഞാൻ പറഞ്ഞത്. 1 കോടി രൂപ വെച്ചിട്ടുണ്ട് ഇതിന്. അതിന്റെ നിർമ്മാണ പ്രവർത്തനം ഇപ്പൊ ആരംഭിക്കുമല്ലോ. അതെ, അടുത്ത വർഷം. അപ്പൊ ആ പണിയെന്ന് തീരുന്നതോടുകൂടി ഇത് വലിയ ഹൈടെക് ഹോസ്പിറ്റൽ. അത് കിടത്തി ചികിത്സക്ക് വേണ്ടി കെട്ടിടം എടുക്കുന്നു എന്ന് പറയരുത്. കാരണം ഫാമിലി ഹെൽത്ത് സെന്റർ ആണ് ഇവിടെ ഈ പറഞ്ഞ സൗകര്യങ്ങളൊക്കെ ഒരുക്കുകയാണ് വേണ്ടത്. കിടത്തി ചികിത്സ ഇതിന്റെ മേലത്തെ ആശുപത്രി മുതൽ മാത്രമേ നമുക്ക് നടത്തേണ്ടതായിട്ടുള്ളൂ. ഇത് കൃത്യമായി പാലിച്ചാൽ ഈ പഞ്ചായത്തിലെ ആളുകൾക്ക് കിടന്ന് ചികിത്സിക്കേണ്ട അസുഖം നന്നായിട്ട് കുറയും, ആരോഗ്യം നന്നായിട്ട് മെച്ചപ്പെടും. അപ്പൊ അതിനുവേണ്ടി നിങ്ങളൊക്കെ തയ്യാറാവണം. ഇവിടെ തീ ആണെന്ന് ഓർമ്മ വേണം. കുറച്ചു നേരം ഒരു 5 മിനിറ്റ് കാത്തു നിൽക്കുമ്പോഴേക്കും ദേഷ്യം വന്നിട്ട് ആ നേഴ്സ് തിരിഞ്ഞു നോക്കുന്നില്ല, മറ്റേ ഡോക്ടർ ചിരിക്കുന്നില്ല എന്നൊന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കരുത്. ദേഷ്യം ക്ഷമയൊക്കെ ഉണ്ടാവണം, അവരെ അങ്ങോട്ടും അതുപോലെ സ്നേഹിക്കണം. അപ്പൊ പരസ്പര സ്നേഹം ഉണ്ടായാൽ ഏറ്റവും നല്ല കുടുംബാരോഗ്യ കേന്ദ്രമായി നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രം മാറും. ഇവിടെ നന്നായിട്ട് കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്ന തിലോത്തമൻ സാർ ഇവിടെയുണ്ട്, അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും. 1 കോടി രൂപ നീക്കിവെച്ചു എന്ന് പറയുന്നത് അത് നേരത്തെ കയ്യടി പോരാ, ഒന്നുകൂടി ഒരു ക്ലാപ്പ് അങ്ങനെ. അപ്പോ ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പിന്നൊരവസരത്തിൽ നമുക്ക് വന്നിട്ട് പറയാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കുടുംബാരോഗ്യ കേന്ദ്രം ഈ നാടിനു വേണ്ടി നിങ്ങൾക്ക് സമർപ്പിച്ചത്. ഇതാണ് ചെയ്ത്